മിലിറ്ററി സെർച്ച് ചെയ്തപ്പോൾ ഹാൻഡി സ്ക്വാഡ് എന്ന് പറയുന്ന ഒരു പാർട്ടി കിട്ടി. ഞാൻ 2 ദിവസം കൊണ്ട് 2 അലമാര ചെയ്യാൻ പറ്റില്ല. ഒന്നേന്ന് വേണമെങ്കിൽ ഈ കബോർഡ് പോലെ ചെയ്താൽ ഇത് മൊത്തം ഇളകിയിട്ടെന്നാണ്. ഇതിൻ്റെ പേര് എ ശിവരാമക്കുറുപ്പ് എന്നാണ്. എൻ്റെ സ്ഥലം തിരുവനന്തപുരം കുമാരപുരത്താണ്. ഞാനൊരു 38 വർഷം മുമ്പ് പണിതൊരു വീടാണ്. അപ്പോൾ 2 ചുവന്ന അലമാര, അത് രണ്ടും ബാത്റൂമിനോട് ചേർന്നുള്ള വളരെ ആണ് ഉള്ളത്. ഇപ്പോൾ അവർക്ക് റീപെയിൻറ്റിങ്ങിന് നോക്കുമ്പോഴേക്കും അലമാരയുടെ ചുവന്നിൽ ചേർന്ന തടി കൂടുതലും കേടായി. എന്നാൽ നല്ല തടിയാണെന്ന് ഉപയോഗിച്ചത് കത്രയിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ഞാൻ നെറ്റ് സെർച്ച് ചെയ്ത് ഞാൻ എൻ്റെ നെറ്റ് സെർച്ച് ചെയ്തപ്പോൾ ഹാൻഡി സ്ക്വാഡ് എന്ന് പറയുന്ന ഒരു പാർട്ടി കിട്ടി. അപ്പോൾ അവർ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവരുടെ സൂപ്പർവൈസറെ അയച്ച് അതൊന്ന് നോക്കിപ്പോയി. അപ്പോൾ പറഞ്ഞത് ഇപ്പോൾ അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നേന്ന് വേണമെങ്കിൽ ഈ കബോർഡ് പോലെ ചെയ്താൽ ഇത് മൊത്തം ഇളകിയിട്ടെന്നാണ്. ഞാനത് ഓക്കെ പറഞ്ഞു. അവർ മിസ്റ്റർ ജിജിൻ എന്ന് പറഞ്ഞ ഒരു സൂപ്പർവൈസറാണ് ഒന്ന് നോക്കിയത്. ജിജിൻ്റെ കൂടെ രണ്ടാമത് ഒരു അഖിൽ കൊടുക്കുന്നു. ഇനിയിപ്പോൾ 2 മതി. ഞാൻ 2 ദിവസം കൊണ്ട് 2 അലമാര സെറ്റ് ചെയ്ത് തന്നു. ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ അന്നേരം അവർക്ക്